ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കുന്നു. എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. മാനസാന്തരത്തിൻ്റെ പടവുകൾ ഇന്നത്തെ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത് കോട്ടയം ജില്ലയിൽ മറ്റക്കര സ്വദേശി ബൈജുവിൻ്റെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളുമാണ്. ഹൈന്ദവ പാരമ്പര്യ വിശ്വാസത്തിൽ നിന്നും കൗമാരകാലത്ത് തന്നെ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ബൈജുവിൻ്റെ ക്രിസ്തീയ ജീവിതം അനവധിയായ അത്ഭുതങ്ങളുടെ നിറവിൽ തുടരുകയാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മനോഹരമാകുന്ന ഈ പകൽക്കാലത്തിൽ ഇങ്ങനൊരു ഭാഗ്യം കർത്താവ് ഒരുക്കിയ വലിയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. കൃത്യാൽ എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ മറ്റക്കരക്കരയിലാണ് ജനിച്ചത്. എന്നാൽ എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ യേശുവിനെ കണ്ടുമുട്ടുവാനൊരു ഭാഗ്യം എനിക്ക് കർത്താവ് ഒരുക്കി തന്നു. ഞാൻ ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛനും അമ്മയാൽ ഞാൻ വളരുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ മുൻപോട്ട് കടന്നു പോരുന്നതായ സന്ദർഭങ്ങളിൽ എനിക്കുണ്ടായൊരു അനുഭവം എന്തെന്ന് ചോദിച്ചാൽ, യേശു കർത്താവിനെ കണ്ടുമുട്ടുവാനൊരു ഭാഗ്യം എനിക്ക് ഒരുക്കി. ഒരു പ്രിയ മാതാവ് മാങ്ങാനത്തുള്ളൊരു ഒരു വീട്ടിൽ പോകാനിടയായി തീർന്നു. അവിടെ അങ്ങനെ പോകുന്നതായ സന്ദർഭത്തിൽ അവിടെ ഇങ്ങനെ ഒരു കാത്തിരിപ്പിയോഗം നടത്തുന്ന ഒരു കാലയളവിലാണ് ഞാൻ അവിടെ കടന്നു ചെല്ലുന്നത്. ഞങ്ങൾ സഹോദരങ്ങൾ 8 പേരാണ്, ഞാൻ 7-ാമത്തെ ആളാണ്. അപ്പോൾ അങ്ങനെയായിരിക്കുന്ന ഒരു കാലയളവിൽ ഞാൻ പഠിത്തം 5-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പഠിക്കാൻ ഞാൻ വേറൊരു മണ്ടനായിരുന്നു. പഠിക്കുവാൻ യാതൊരു കഴിവുമില്ലായിരുന്നു പഠിക്കാൻ. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലയളവിൽ പഠിത്തം നിർത്തി കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഒരു വീട്ടിൽ കടന്നു ചെല്ലാൻ ഇടയായി തീർന്നത്. കടന്നു ചെല്ലുമ്പോൾ ആ പ്രിയ മാതാവ് എന്നെ നിർബന്ധിച്ചൊരു കൂട്ടായ്മയ്ക്ക് വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ബന്ധുക്കോസുകാരുടേതായ ഈ തുള്ളലും ചാട്ടവും കാണുവാൻ ഒരു ചിരിയോട് ഒരു പുഞ്ചിരിയോടുകൂടെ കടന്നു പോകാൻ ഇടയായി തീർന്നു. അവിടെ രാത്രി കടന്നു ചെല്ലുമ്പോൾ രാത്രി ദൈവദാസന ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരുക്കരത്താൽ വഹിച്ച ഒരു പാട്ട് പാടുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇരിക്കുന്ന ജനം മുഴുവൻ ഒരുപോലെ ആത്മാവിൽ ആരാധിക്കുന്നു. അന്ന് ആത്മാവിൽ ആരാധിക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാൽ എനിക്ക് പെട്ടെന്നൊരു ചിരിയുണ്ടായി. ഞാൻ ചിരിച്ചുകൊണ്ട് പുറവശത്തെ ചുമരിൽ ചാരിയിരിക്കുന്നതായ സന്ദർഭത്തിൽ പരിശുദ്ധാത്മാവ് എന്നെയും തേടി വന്നു. ആകാശത്തു നിന്നും ഒരിളം വയലറ്റ് കളറുള്ള വെളിച്ചം വന്ന് എൻ്റെ മുഖത്തടിച്ചു. ഞാൻ പുറകോട്ട് വീഴുവാനിടയായി തീർന്നു. വീണു കഴിഞ്ഞ ശേഷം പിന്നെയും രണ്ട് കുഞ്ഞു കരങ്ങൾ താങ്ങി എന്നെ നിലനിർത്തി. നിർത്തിയ സമയത്ത് നിലം തൊടാതെ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം ഇടയാക്കി തീർന്നു. അന്ന് പരിശുദ്ധാത്മാവാണെന്നും ദൈവമാണെന്നും അല്ല ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്നൊന്നും അറിയുന്ന ഒരു പ്രായത്തിലല്ല ഞാൻ യേശുവിനെ കണ്ടുമുട്ടുന്നത്. എങ്കിലും വലിയവനായ ദൈവം എന്നെ ഒരു ഭാഗ്യത്തിലേക്ക് കൊണ്ട് എത്തിപ്പാൻ ഇടയായി തീർന്നു. അന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അന്ന് രാത്രികാലം സമർപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ ദേവദാസൻ ഓർപ്പിക്കുമ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ എഴുന്നേൽക്കുവാൻ ഞാൻ വളരെ നാണമുള്ള ഒരു കുഞ്ഞായിരുന്നു. മാത്രമല്ല ഒരാൺപിള്ളാരുടേതായ യാതൊരു ലുക്കുകളും എൻ്റെ ജീവിതത്തിലില്ലാതെ ഇരിക്കുമ്പോൾ ഒരു പെൺപിള്ളാരുടെ അതേ രീതിയിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാൻ മുൻപോട്ട് കടന്നു പോകുന്ന ഒരു കാലയളവിലാണ് ഞാൻ ഇങ്ങനെ യേശുവിനെ കണ്ടുമുട്ടുവാൻ ഇടയായി തീർന്നത്. എന്നാൽ അന്ന് രാത്രി യേശു രക്ഷകനാണ് അറിഞ്ഞ് അന്ന് രാത്രി എൻ്റെ ഉള്ളം വിട്ടുകൊടുക്കുവാൻ ഇടയായി തീർന്നു. അന്ന് രാത്രി എനിക്കുണ്ടായ അനുഭവം ഇതാണ്. കൗമാരകാലത്ത് തന്നെ വിദ്യാഭ്യാസം നിലച്ചു പോവുകയും അനേകരുടെ വീടുകളിൽ ജോലി ചെയ്ത് മുതിർന്ന കൗമാര യൗവനങ്ങളും വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അനുഭവിക്കേണ്ടി വന്ന അനവധിയായ പ്രതികൂലങ്ങളും സ്ഫുടം ചെയ്തെടുത്ത ജീവിതമാണ് ബൈജുവിൻ്റേത്. അത് കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിൽ കടന്നു വന്നു. വീട്ടിൽ കടന്നു വരുന്ന അന്ന് രാത്രി ഇങ്ങനെ ആരാധിക്കുമ്പോൾ അന്നത്തെ കാലത്ത് പൈത്തോമിനകത്ത് കിടക്കുന്നത് തന്നെ ചിക്ക് പായാണ്. പായയിൽ എൻ്റെ കാല് ഒരച്ച് എൻ്റെ കാലിന് 2 വശത്തും കണ്ണയുടെ 2 ഭാഗത്തും തൊലി പോയി. ഒരു വിരൽ കിടക്കാവുന്നതുപോലെ നിലം ചേർത്ത് ആരാധിച്ചപ്പോൾ കാലിൻ്റെ തൊലി പോകാനിടയിരുന്നെങ്കിലും ഞാൻ രാത്രി പ്രാർത്ഥിച്ചു, നീ ജീവിക്കുന്ന ദൈവമെങ്കിൽ എൻ്റെ കാലിനെ സൗഖ്യമാക്കണം. ഞാൻ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മാതാവ് എന്നോട് പിടുത്തമുണ്ടാക്കും, അതുകൊണ്ട് എനിക്കൊരു പൂർണ്ണമായ സൗഖ്യം തരണമേ എന്ന് ദൈവത്തോട് ഞാൻ അപേക്ഷിച്ചു. അന്ന് തന്നെ കർത്താവ് എന്നെ സൗഖ്യമാക്കി. എൻ്റെ 1-ാമത്തെ അനുഭവമാണ്. എൻ്റെ ശരീരത്തിൽ തന്നെ കർത്താവ് ഇട്ട് തരുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ മുൻപോട്ട് കടന്നു പോരുന്ന സന്ദർഭത്തിൽ ഞാൻ വീട്ടിൽ കടന്നു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്തക്കോസിൻ്റെ വിശ്വാസത്തിൽ പോകാൻ പാടില്ല, നമ്മൾ ഹിന്ദുക്കളാണ്, നമുക്ക് അമ്പലമുണ്ട്, അമ്പലത്തിൽ നമ്മൾ കടന്നു പോകും, നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്പലത്തെ കൊണ്ടൊന്നും വിടുവിക്കാൻ കഴിയാത്ത ഒരു വലിയ
വലിയ ശക്തിയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അന്ന് എനിക്ക് വചനങ്ങളെ പറ്റി ഒന്നും അറിയുവാൻ കഴിഞ്ഞില്ല, വേദപുസ്തകം ശരിക്കും വായിക്കാനുള്ള കഴിവില്ലായിരുന്നു. എന്നാലും ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പാനിടയായി തീർന്നു. അങ്ങനെ 2-14 വയസ്സ് മുതൽ ഭവനം വിട്ടിറങ്ങേണ്ടി വരുവാനിടയായി തീർന്നു. ഇവിടെയുള്ളതായ ഉന്നതന്മാരുടെ വീടുകളിൽ കൂടെ മാറി മാറി നിൽപ്പാനിടയായി തീർന്നു. ഈ ദേശത്ത് തന്നെ തിരക്കിയറിയാം, അനേകരുടെ വീടുകളിൽ ചെന്ന് അടുക്കളയിലെ ജോലികളും പുറത്തുള്ള ജോലികളും ഞാൻ ചെയ്യുമ്പോഴും ജോലി ചെയ്യുന്ന സമയത്തും മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ കന്നുകാലിക്ക് വേണ്ടി അല്ലെങ്കിൽ ആഹാരം ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഞാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് ജോലി ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ ഇടയാക്കി തീർന്നത്. അങ്ങനെ ഞാൻ മുൻപോട്ട് അനവധി വീടുകളിൽ കൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ വിശ്വാസം കളഞ്ഞില്ല. എനിക്കറിയാം എന്നെ വിളിച്ച ദൈവം ഒരു വിശ്വസ്തനാണ്. അവൻ എന്നെ മരുഭൂമിയിൽ ഒരു നാളും അനാഥയായി കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയില്ലെന്നുള്ള തിരുവചനമാണ് എന്നെ ആശ്വസിപ്പിക്കുന്നത്. അങ്ങനെ മുൻപോട്ട് കടന്നു പോരുന്നായ സന്ദർഭത്തിൽ എനിക്ക് 20 പ്രായമുള്ളപ്പോൾ എൻ്റെ കാല് പെട്ടെന്നൊരു അപകടത്തിൽ പെടുവാനിടയായി തീർന്നു. അങ്ങനെ നീണ്ട 13 ഞാൻ രോഗിയായിരിക്കുന്നതായ സന്ദർഭത്തിലും എൻ്റെ പ്രിയപ്പെട്ട മാതാവ് വീണ്ടും പറഞ്ഞു, നിന്നെ ഞാൻ മല ചവിട്ടിക്കാം, മലയിൽ കൊണ്ടുപോകാം എന്നൊക്കെയും എന്നോട് പറയാനിടയെ തീർന്നു. അന്നേരം ഞാൻ അമ്മയോട് പറയാനിടയെ തീർന്നു, മുദ്രയും നെയ്യും സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന് ഇതുകൊണ്ടൊന്നും കാര്യമില്ല, എന്നെ തന്നെ മുറ്റുമായി ഞാൻ കൊടുത്തിരിക്കുകയാണ് അമ്മയോട് പറയാനിടയായി തീർന്നു. നിൻ്റെ ഇഷ്ടം പോലെ നീ എന്നെതിരെയാണ് പോക്കോ, നിൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചോളം വീണ്ടും പറയാനിടയായി തീർന്നു. അങ്ങനെ മാതാപിതാക്കളാൽ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കാനിടയായി തീർന്നു. സഹോദരങ്ങളാൽ പലപ്പോഴും നിന്നെയും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും എൻ്റെ ജീവിതത്തിലേറി വരുവാനിടയായി തീർന്നു. അവിടെയൊക്കെയും യേശു ക്രിസ്തു ദൈവമാണെന്ന് അവരുടെ മുൻപാകെ എനിക്ക് ഉയർത്തി കാണിക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കി. വിശ്വാസ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷം നേരിടേണ്ടി വന്ന നിരവധിയായ ഒറ്റപ്പെടലുകൾക്കും അവഗണനകൾക്കും നടുവിൽ ജീവിതം തുടർന്നപ്പോഴും ക്രിസ്തുവിലുള്ള വിശ്വാസം കൈവിടുവാൻ ബൈജു തയ്യാറായില്ല. എൻ്റെ 20 എൻ്റെ കാലിനൊരു മുറിവുണ്ടാകുന്നത്. കാല് മുറിയുന്നതായ സന്ദർഭത്തിൽ 13 കുത്തിക്കെട്ട് എൻ്റെ കാലിലുണ്ടായിരുന്നു. കാലിന് 13 കുത്തിക്കെട്ടുണ്ടായി ആശുപത്രിയിൽ കൊണ്ടുപോയി. അവർ പുറമേയുള്ള തൊലി മാത്രം കൂട്ടി കുത്തിക്കെട്ടി അവർ വിട്ടു. വിട്ട് കഴിഞ്ഞ ദിവസം 8 അവർ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ കുത്തിക്കെട്ട് പൊട്ടിപ്പോകാനിടയായി തീർന്നു. പൊട്ടിപ്പോയി കഴിഞ്ഞ ശേഷം അത് വീണ്ടും പഴുക്കുവാൻ തുടങ്ങി. അങ്ങനെ 13 എൻ്റെ കാല് വഴി പുതിയും പഴുപ്പും പുറത്തേക്ക് പഴുത്തൊഴുകിക്കൊണ്ടിരുന്ന ഒരു കാലങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ യാതൊരു ജോലികളോ കാര്യങ്ങളോ ചെയ്യുവാനില്ലാതിരിക്കുമ്പോൾ അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന് ദൈവത്തിൻ്റെ തിരുവചനം പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ആത്മദനം ചെയ്തുകൊണ്ടും ഇരിക്കുന്ന കാലയളവിലാണ് എൻ്റെ കാലിന് സൗഖ്യം കർത്താവ് നൽകുന്നത്. അങ്ങനെ 13 കഴിഞ്ഞപ്പോൾ സൗഖ്യം കാണുവാനിടയായി തീർന്നു. രോഗിയായിരുന്നപ്പോൾ കിടന്നുറങ്ങുവാൻ ഒരു സ്ഥലം എനിക്കില്ല. എന്നാൽ വീട്ടിൽ ചെന്നാൽ എനിക്ക് വേണ്ടതുപോലെ പ്രാർത്ഥിക്കുവാനോ ഇരിക്കുവാനോ കഴിയത്തില്ല. ഒരു സന്ധ്യയാകുമ്പോൾ നാമം ജപിക്കും, വിളക്ക് കത്തിക്കും, അങ്ങനെയുള്ള പൂജയും പൂജാഗിരികളും നടത്തുമ്പോൾ അതിൻ്റെ നടുവിലിരുന്ന് എനിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ വണ്ണം പലപ്പോഴും ഭാരപ്പെട്ട നടുവിൽ ഞാൻ അനേകര ഭവനങ്ങളിൽ കൂടെ എൻ്റെ അഭയം തേടി ഞാനിങ്ങനെ കടന്നു പോകുന്നതായ സന്ദർഭത്തിലാണ് കിടക്കുവാനൊരു സ്ഥലമില്ലാതെ ഞാൻ വളരെ ഭാരപ്പെടുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചോദിച്ചു, ഞാൻ സത്യവേദ വസ്തുവും എടുത്തുകൊണ്ട് നിൻ്റെ നാമത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി വന്നിട്ട് എനിക്ക് കിടക്കുവാനൊരു സ്ഥലമില്ലല്ലോ എന്ന് ഞാൻ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം എനിക്ക് വെളിപ്പാട് കാണിച്ചു തന്നു. ഇന്നടുത്ത് 3 സ്ഥലം നിനക്കായി ഞാൻ ഒരുക്കിയിട്ടുണ്ട്, അതിനുള്ള വഴിയും കർത്താവ് തക്ക സമയത്ത് എനിക്ക് ഒരുക്കി തന്നു. അങ്ങനെ 3 സ്ഥലം ഞാൻ മേടിച്ച് മുൻപോട്ട് കടന്നു പോകുന്നതായ കാലയളവുകളിൽ വീട് വെക്കുവാൻ യാതൊരു നിവൃത്തിയും ഇല്ലാതെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ ഷെഡ് വെച്ച ഷെഡിനകത്ത് ഞാൻ ദീർഘകാലം വസിപ്പാനിടയായി തീർന്നു. അത് കഴിഞ്ഞ ശേഷമാണ് 2011 ഞാൻ വീടിന് വേണ്ടി പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ട് 2011 എനിക്കൊരു ചെറിയ സാമ്പത്തിക നന്മകൾ പല്ലിൽ കൂടെ തന്നൊരു ചെറിയ വീട് വെക്കുവാൻ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെ ഇടയാക്കി. എന്നാലും വീടിൻ്റെ പണി മുഴുവൻ പൂർത്തീകരിക്കുവാൻ കഴിയാതെ വണ്ണം ഇരിക്കുന്ന ഈ സന്ദർഭത്തിൽ പിന്നെയും ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ദൈവമക്കളെ പറയട്ടെ, 2016 ആരംഭത്തിൽ വടക്കേ ഇന്ത്യയിലുള്ളതായ ഒരു മിലിറ്ററിക്കാരൻ ഒരു സാർ എന്നെ വിളിപ്പാനിടയായി തുറന്ന് പുള്ളി ഷുഗറിൻ്റെ രോഗത്താൽ ഭാരപ്പെടുന്ന സമയത്ത് ഡൽഹിയിൽ ആശുപത്രി വെച്ച് എന്നെ വിളിപ്പാനിടയായി തുറന്ന് ആശുപത്രി കടന്നുകൊണ്ട് വിളിച്ചു. എന്നാൽ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു, എൻ്റെ സാറ് സൗഖ്യമായപ്പോൾ ആ സാർ എന്നെ ജമ്മു കാശ്മീരിലേക്ക് എന്നെ കൊണ്ടുപോകാനിടയായി തീർന്നു. അങ്ങനെ ജമ്മു ഉധംപൂർ അങ്ങനെ ഹരിയാന വടക്കേന്ത്യയുടെ പല സ്ഥാനങ്ങളിൽ കടന്നു പോകാനൊക്കെയും സ്വർഗം എനിക്ക് ഭാഗ്യം ഒരുക്കി. അങ്ങനെ 3 ഞാൻ കടന്നുപോയി. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധി ഞാൻ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, അനേകർ ക്യാൻസർ രോഗികൾക്ക് പ്രാർത്ഥിക്കുവാൻ സ്വർഗം എന്നെ സഹായിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. എന്നാൽ 2010, 9, 12 തീയതികളിൽ കുഞ്ഞുങ്ങളില്ലാത്ത സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനിടയെ തീർന്നു. അവിടെയെല്ലാം പൈതങ്ങളെ നൽകി കൊടുക്കാനിടയായി തീർന്നു. അങ്ങനെ കർത്താവിൻ്റെ സന്നിധി എന്നോളാവോളം ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയും കർത്താവ് എനിക്ക് തന്ന കൃപയ്ക്ക് ഒത്തവണ്ണം അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സ്വർഗം എന്നെ സഹായിക്കുന്നുണ്ട്.
അങ്ങനെ 2017, 2018, 2019 അങ്ങനെ 20 കാലങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓടുവാനിടയായി തീർന്നു. 2021 ദൈവത്തിൻ്റെ സന്നിധിയിൽ തുടങ്ങിയ ഈ വർഷത്തിൻ്റെയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗം എന്നെ സഹായിച്ചു. അനവധി കഷ്ടങ്ങൾ കൂടെ കടന്നുപോയപ്പോൾ എങ്ങനെ മുൻപോട്ട് കടന്നു പോകുമെന്ന് ചിന്തിക്കുന്നതായ സ്ഥാനത്ത് അരുമരക്ഷകനായ യേശു എന്നോടുകൂടെ ഇറങ്ങി വന്ന് എൻ്റെ കരം പിടിച്ച് അനുദിനമായി എന്നെ മരുഭൂമിൽ നടത്തിയ വഴികളെ എത്ര വർണ്ണിച്ചാലും മതി വരികയില്ല. എൻ്റെ സാക്ഷ്യങ്ങൾ ഇന്ന് മുഴുവൻ പറഞ്ഞാലും തീരാത്തവണ്ണം സാക്ഷ്യമുള്ളൊരു വ്യക്തിയാണ്. എന്നാലും ഇന്ന് പകൽക്കാലം പറയട്ടെ, ജീവിതത്തിൽ കഷ്ടങ്ങൾ കൂടെ കടന്നുപോയി മരണത്തിൻ്റെ വംശങ്ങൾ എന്നെ ചുറ്റിയപ്പോൾ ജീവിതത്തിൽ എങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് വെച്ച സമയത്ത് ഡോക്ടർമാർക്ക് എന്നെ വിടുവിക്കുവാൻ കഴിയാതെ ഇരുന്ന സ്ഥാനത്ത് ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവിനെ വിടുവിക്കുന്ന ദൈവമെന്ന് പറയട്ടെ. എന്നാൽ പറഞ്ഞാൽ അക്ഷരവിദ്യാഭ്യാസമോ അറിവോ ഉന്നത ജ്ഞാനമോ എൻ്റെ ജീവിതത്തിലില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഒരു നന്മ എങ്ങനെ വർണ്ണിക്കണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം ദൈവം എന്നെ നടത്തിയ വഴികളുണ്ട്. ഇന്ന് നിരവധിയായ സുവിശേഷ വേലകളിൽ സജീവ സാന്നിധ്യമാണ് ബൈജു. സുവിശേഷത്തിൻ്റെ വയലുകളിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തൻ്റെ സാക്ഷ്യങ്ങളും അനുഭവങ്ങളും പങ്കുവച്ചുകൊണ്ട് സഞ്ചാര സുവിശേഷകനായും ബൈജു കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടത് 14 വയസ്സിലാണ്. സ്നാനപ്പെട്ടത് വീട്ടിൽ നിന്ന് ഒളിച്ചു പോയാണ് സ്നാനപ്പെട്ടത്. 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ സ്നാനപ്പെടുവാൻ ഇടയായി തീർന്നത്. 18 വയസ്സുള്ള സമയത്താണ് ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആഞ്ഞു കത്തുന്നതായൊരു കാലയളവുകളിൽ കല്യാണം വേണ്ട എന്നെൻ്റെ ഹൃദയത്തിനകത്തൊരു തീരുമാനമെടുപ്പാനിടയായി തീർന്നു. അത് കഴിഞ്ഞ ശേഷം വിവാഹം കഴിച്ചാൽ പിന്നെ എൻ്റെ കർത്താവിനെ എനിക്ക് പൂർണ്ണമായി വേണ്ടതുപോലെ ഉയർത്തുവാൻ കഴിയുകയില്ലെന്ന് എൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വരുവാനിടയായി എൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ കടന്നു വന്നു. അങ്ങനെ അതോടുകൂടെ പിന്നെ ഞാൻ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ദൈവസന്നിധി സമർപ്പിച്ച് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് സ്വർഗം എന്നെ ഇടയാക്കി തീർത്തത്. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനേകരുടെ സ്ഥലങ്ങളിൽ എന്നെ വിളിക്കുന്നുണ്ട്, അനേകരുടെ ഭവനങ്ങളിൽ കടന്നു പോകുന്നുണ്ട്, സഭകളിൽ കടന്നു പോകുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവം എന്നെ അങ്ങനെ അങ്ങ് സഹായിക്കുന്നുണ്ട്. എനിക്ക് അറിയുവാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ എൻ്റെ കർത്താവിൻ്റെ നാമം അനേകർ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ നാമം അനേകരോട് പറയണം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തി കാണിക്കണം. എന്നാൽ ഈ ലോകത്തിൽ അനേകർ രോഗികളായി കിടക്കുന്നവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സഹതാപം എൻ്റെ ജീവിതത്തിൽ കിടക്കുന്നത്. അനേകർ കൈകളില്ലാത്തവരും കാലുകളില്ലാത്തവരും കണ്ണുകളില്ലാത്തവരും ഹൃദയത്തിനകത്ത് വളരെ മനോദുഃഖത്തിലും മനോഭാരത്തിലും കിടക്കുന്ന സഹോദരി സഹോദരന്മാർ കിടക്കുമ്പോൾ എനിക്ക് അവർ സാമ്പത്തികമായി അവർക്ക് കൊടുക്കുവാനൊന്നും എൻ്റെ കരങ്ങളിലില്ല. എങ്കിലും എൻ്റെ ഹൃദയംഗമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർക്ക് വേണ്ടി രാപകൽ നിലവിളിച്ച് കരയുവാൻ എന്നെ തന്നെ ഞാൻ ദൈവസന്നിധി സമർപ്പിച്ച് മുൻപോട്ട് കടന്നു വന്നൊരു വ്യക്തിയാണ്. എന്നാൽ ഈ നാളുകളിൽ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗം എന്നെ സഹായിക്കുന്നുമുണ്ട്. എൻ്റെ കർത്താവിനെ ഞാൻ പൂർണ്ണമായി സ്നേഹിച്ചതുകൊണ്ട് എനിക്ക് അനേകരോട് പറയുവാനുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, നമുക്കൊരു നിത്യരാജ്യമുണ്ട്. ആ നിത്യരാജ്യം പലരും ചോദിക്കാറുണ്ട്, നിത്യരാജ്യം നീ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വാസ്തവമായി അമ്മയുണ്ടോ? അമ്മയുണ്ടെന്ന് പറയുമ്പോൾ തിരിച്ച് നേരെ മറിച്ച് നിങ്ങൾക്ക് അച്ഛനുണ്ടോ? ഉണ്ട്. രണ്ടും കൂടെ കൂടുമ്പോഴാണ് ഒരു കുട്ടി ഉണ്ടാകുന്നതെന്ന് ചോദിക്കുന്നവരോട് ഞാൻ തിരിച്ച് മറുപടി പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ചോദിക്കും, വീണ്ടും ചോദിക്കും, സ്വർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ ഭൂമി കാണുന്നുണ്ടല്ലോ, ഭൂമി കാണുന്നുണ്ടെങ്കിൽ സ്വർഗമുണ്ട്. സ്വർഗം തൻ്റെ സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠവുമാകുന്ന പാദപീഠത്തിൽ അപ്പൻ്റെ പാദപീഠത്തിൽ ഇരിക്കുന്നത് കൊണ്ട് സ്വർഗമുണ്ടെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുവാൻ സർവശക്തനായ ദൈവം എന്നെയും വിലപ്പെടുത്തുന്നുണ്ട്. എൻ്റെ അക്ഷരങ്ങൾ കൊണ്ടല്ല, എൻ്റെ വിദ്യാഭ്യാസങ്ങൾ കൊണ്ടല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ സ്വർഗം തൻ്റെ സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠവുമാകുന്നത് കൊണ്ട് അച്ഛനുണ്ടെങ്കിൽ അമ്മയുണ്ട്, ഭൂമിയുണ്ട്, സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ടെന്നും പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്നുണ്ട് അനേകരോട്. അങ്ങനെ ആ ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെ ഓരോ നിമിഷം തോറും നടന്നു വരികയാണ്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പിന്നെയും കർത്താവ് എന്നെ സഹായിക്കുന്നുണ്ട്. അനേകരോട് പറയാറുണ്ട്, യേശുക്രിസ്തു ദൈവമാണെന്ന് പറയാറുണ്ട്. എന്നാൽ ചിലരോട് സുവിശേഷം പറയുമ്പോൾ നിന്ദകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങാറുണ്ട്. ഇറങ്ങി പോകാൻ പറഞ്ഞവരുണ്ട്, നീ മിണ്ടാതിരിക്കുവാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെയും നടുവിൽ മിണ്ടാതെ ഇരിക്കേണ്ട സ്ഥലത്ത് മിണ്ടാതെ ഇരുന്നിട്ടുണ്ട്. പറയേണ്ടവരോട് വാസ്തവമായി പറഞ്ഞു കൊടുക്കാറുമുണ്ട്. യേശുക്രിസ്തു ആരെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയൊരു ദുഃഖമെന്ന് പറഞ്ഞാൽ അസ്ഥിയോട് അസ്ഥി, മാംസത്തോട് മാംസവും, രക്തത്തോട് രക്തവുമായ സഹോദരങ്ങൾ ഈ നിത്യനാശത്തിലേക്ക് പോകുമല്ലോ എന്നുള്ള ദുഃഖം ഓർക്കുമ്പോഴാണ് ഇവരോട് ഏറ്റവും കൂടുതൽ സുവിശേഷം പറയുവാൻ ഇടയായി തീരുന്നത്. മാത്രമല്ലേ പറയട്ടെ, എൻ്റെ 14-ാമത്തെ വയസ്സിൽ രക്ഷിക്കപ്പെട്ട അന്ന് രാത്രി കണ്ട അനുഭവമാണ് എന്നെ ഇന്നും നിലനിർത്തിക്കൊണ്ട് കർത്താവ് നിലനിർത്തിക്കൊണ്ട് പോരുവാൻ സ്വർഗം എന്നെ ഇടയാക്കുന്നത്. എന്നാൽ അതിന് നടുവിൽ കൂടെ എല്ലാം ഭാരങ്ങളെ എണ്ണി എണ്ണി പറയുവാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ബുദ്ധിക്കകത്ത് നിൽക്കുന്നില്ല. എങ്കിലും സർവശക്തനായ ദൈവം അഖിലാണ്ടത്തിൻ്റെ ഉടയവനാണ്, അവൻ നടത്തുവാൻ മതിയായ ദൈവമാണ്.
അനേകർക്ക് വേണ്ടി പിന്നെയും കരയുവാൻ സ്വർഗം എന്നെ സഹായിക്കുന്നുണ്ട്. ഈ 14-ാമത്തെ വയസ്സിൽ ഞാൻ രക്ഷിക്കപ്പെട്ട് കടന്നു വരുമ്പോൾ പിന്മാറി പോകുവാൻ ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന് ഒരുപാട് മ്ലേച്ഛതകളും ഒരുപാട് അനവധി കഷ്ടങ്ങളും അനവധി പ്രയാസങ്ങളും കടന്നു വന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെയെല്ലാം യേശു കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി എൻ്റെ മേലൊരു മുഖമായി ഇരിക്കുന്നത് കൊണ്ട്, കരുത്തനായവൻ കരുത്തിന് കഴുത്തിന് പിടിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇടമലം തിരിയുവാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് ഞാൻ യേശുവിനെ വിട്ട് പോകാഞ്ഞത്. യേശുവിനെ വിട്ട് എവിടെ പോകുവാൻ കഴിയും? സ്വർഗത്തിൽ കയറിയാൽ അവിടെയുണ്ട്, പാതാളത്തിൽ കടക്ക വിരിച്ചാൽ അവിടെയുണ്ട്, ഉഷസ്സിൽ ചിറക് ധരിച്ചാൽ അവിടെയുമുണ്ട്, അന്ന് ആ സമുദ്രത്തിൽ പോയി പാർത്താൽ അവിടെയുമുണ്ട്. പിന്നെ എവിടെ പോകാൻ? എവിടെ പോയാലും യേശു ക്രിസ്തു ഒരു നാമമല്ലാതെ ഒന്നും ഭൂമി പറയുവാനില്ല. അന്ന് യേശുവിൻ്റെ സന്നിധിയിൽ വാസ്തവമായി താണിരുന്നാൽ യേശു രക്ഷകനാണെന്ന് പിന്നെയും എൻ്റെ ഹൃദയത്തിൽ അറിയുവാൻ കഴിയുന്നു. വിദ്യാഭ്യാസം നേടുവാൻ കഴിയാതെ അക്ഷരാഭ്യാസമില്ലാതെ ജീവിച്ച ബൈജു ഇന്ന് ബൈബിൾ വായിക്കുവാനും വചനം പ്രസംഗിക്കുവാനും പരിശുദ്ധാത്മാവ് കൃപ നൽകുന്നു. ഞാൻ 5-ാം ക്ലാസ് വരെ പഠിച്ചതാണ്. 5-ാം ക്ലാസ് വരെ പഠിച്ച സമയത്ത് എൻ്റെ സാറന്മാർ എന്നെ പഠിപ്പിച്ച അന്നത്തെ സാറന്മാർ അവരെന്നെ ക്ലാസ്സിൽ കയറ്റി വിടുവാനിടയായി തീർന്നു. പറയട്ടെ, 5-ാം ക്ലാസ് വരെ പഠിക്കുന്ന സന്ദർഭത്തിൽ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകാൻ ഒരാകാരം പോലും തക്ക സമയത്ത് കഴിച്ചിട്ട് പോകാനില്ല. എങ്കിലും ഒരുപാട് കഷ്ടങ്ങൾ സഹി ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്നും കിട്ടുന്നതായ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടാണ് 5-ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്നത്. 5-ാം ക്ലാസ് വരെ പഠിച്ചു എന്ന് പുസ്തകം ചുമന്നെങ്കിലും ആയി എന്ന അക്ഷരം കൂട്ടി വായിക്കുവാൻ കഴിയാതെ ഇരുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, അനേകർ വേദവസ്തങ്ങൾ വായിക്കുന്നു, അനേകർ വേദവസ്തൻ്റെ മർമ്മങ്ങൾ പറയുന്നത് ചോദിക്കുമ്പോൾ ഞാൻ വായിട്ട് പ്രാർത്ഥിക്കുന്ന ഇരിക്കുന്നതായ സമയത്ത് വേദപുസ്തകം അലത്തി വെച്ചിട്ട് വേദപുസ്തകത്തിൽ ഞാൻ എൻ്റെ മുഖം ചേർത്ത് വെച്ച് ദൈവത്തോട് കരഞ്ഞു, ദൈവമേ, ജ്ഞാനമില്ലാത്തവൻ നീ പലസിക്കാതെ ജ്ഞാനം കൊടുക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ജ്ഞാനം നീ എൻ്റെ ഉള്ളിൽ പകർന്നു തരണം, വായിക്കുവാനുള്ള കൃപ തരണമെന്ന് പറഞ്ഞ് ദീർഘകാലം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിപ്പാനിടയിരുന്നു. അങ്ങനെയാണ് ഞാൻ വചനം വായിക്കാനിടയായി തീർന്നത്. ഞാൻ ഓരോന്നോരോന്ന് വായിക്കുക എന്ന് പറഞ്ഞാൽ എന്നോട് കർത്താവ് പറയും, ഇന്നെ അധ്യായം വായിക്കാൻ പറയുമ്പോൾ മാത്രം ഞാൻ ഇന്നെ അധ്യായം വായിക്കുമ്പോൾ അത് അക്ഷരം തെറ്റുകൂടാതെ വായിക്കുവാൻ കർത്താവ് എനിക്കൊരു ഭാഗ്യം ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ രക്ഷകനായി കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഞാൻ ഒന്നെങ്കിൽ മണ്ണിനിരയായി തീർന്നനം, അല്ലായെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ജയിലിനകത്ത് പോയി കിടക്കേണ്ട സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നേനെ. എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ 14 വയസ്സ് രക്ഷിക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ 14 വയസ്സ് വരെ ഞാനൊരു വലിയ ആര് ചോദിച്ചാലും എന്തെന്ന് ചോദിച്ചാൽ എന്നെ മറുപടി പറയുകയും ചെയ്യും. അന്നത്തെ എൻ്റെ സഹപ്രായക്കാരും എന്നേക്കാൾ മൂത്തതായ മാതാപിതാക്കൾ അനേക ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയി എല്ലാവരും അവരെന്നെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞേനായിരുന്നു. 14 വയസ്സ് വരെയ്ക്കുണ്ടായ അനുഭവമെന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ, വായിൽ നിന്ന് നല്ലൊരു വാക്ക് അവരുടെ മുൻപാകെ വീഴാൻ ഒരിക്കലും അവസരം കൊടുക്കത്തില്ല. എന്തെന്ന് ചോദിച്ചാൽ, എന്നടാന്ന് ചോദിച്ചിട്ട് ഞാൻ മുൻപോട്ട് കടന്നു പോകുകയുള്ളായിരുന്നു. അന്നാ ഈ 14 വയസ്സുള്ളപ്പോൾ ഞാൻ യേശുവിനെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അനേകരുടെ ഒന്നെങ്കിൽ അനേകരുടെ കൈക്കിരയായി തീർന്നേനും, അതല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ മണ്ണിനിടയായി തീർന്നേനും, അതല്ലെങ്കിൽ ഞാൻ ജയിലിലായി തീർന്നേനായിരുന്നു. കഷ്ടതകളുടെ തീച്ചുളകളിൽ സ്ഫുടം ചെയ്തെടുത്ത ജീവിതം ക്രിസ്തുവിനായി സമർപ്പിച്ചിരിക്കുന്നു ബൈജു. തൻ്റെ ജീവനും ജീവിതവും ക്രിസ്തുവിനായി സമർപ്പിച്ച് സുവിശേഷത്തിൻ്റെ വയലുകളിൽ അക്ഷീണം പ്രയത്നിക്കുകയാണ് ബൈജു. എൻ്റെ ജീവിതത്തിൽ യേശു ഭാവികളെ രക്ഷിക്കുന്നവനാണെന്ന് എനിക്ക് അനേകരോട് പറയാനുണ്ട്. എന്നാൽ അങ്ങനെ കാലങ്ങൾ മുൻപോട്ട് കടന്നു പോകുമ്പോൾ ഞാൻ ഈ വീടിനകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ പോലും എന്നെ വീടിനകത്ത് അടിക്കുവാൻ സഹോദരന്മാർ കയറി വന്ന സന്ദർഭത്തിൽ പോലും ഞാൻ അവരോട് ചിരിച്ച് കളിച്ച് പറഞ്ഞു വിട്ടതേ ഉള്ളൂ. എന്നോട് പറഞ്ഞ് ഇവിടെ ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കരുത്, ഇങ്ങനെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് എന്നെ പോലീസ് സ്റ്റേഷനിൽ വരെയും കയറ്റിവിട്ട സ്ഥാനത്ത് ആ സമയത്ത് ഞാൻ അവരോടൊരു പ്രത്യുത്തരം ചെയ്യാതെ വണ്ണം ദൈവത്തിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. പലപ്പോഴും എൻ്റെ അയൽവാസികൾ പോലും എൻ്റെ ശബ്ദം വാങ്ങിച്ചോ ഞങ്ങൾക്ക് വളരെ അരാജിതമായി തീരുന്നു എന്ന് പറയുമ്പോൾ പോലും ഞാൻ ശബ്ദം ഉയർത്താതെ വണ്ണം ഇരുന്നു കൊണ്ടാണെങ്കിലും എൻ്റെ യേശുവിനെ മണിക്കൂറുകൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ യേശുവിനെ എങ്ങനെ ആരാധിക്കണം എന്ന് എന്നോട് ചോദിച്ചാൽ പറയുവാൻ കഴിയാതെ വണ്ണം എൻ്റെ ഹൃദയത്തിനകത്ത് ഇങ്ങനെ അലയടിക്കുന്ന ഒരു സന്ദർഭമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഞാൻ വിശ്വാസത്തിൽ വന്നതുകൊണ്ട് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ യേശുവിനെ 14 വയസ്സിൽ ഞാൻ രക്ഷകനായി സ്വീകരിച്ച ആ നാൾ മുതൽ എനിക്ക് എപ്പോഴും ആരാധിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി 10 മിനിറ്റ് നേരം അവരുടെ 2 കാലും പറിച്ച് മേൽപോട്ട് ചാടിയാൽ അവർ 10 മിനിറ്റ് കഴിയുമ്പോൾ അവർ കതച്ച് വീഴുക തന്നെ എത്ര ആരോഗ്യവാനാന്ന് പറഞ്ഞാലും 10 മിനിറ്റ് കഴിയുമ്പോൾ അവർ വീണ് പോകും. എന്നാൽ എനിക്കുണ്ടാകുന്ന അനുഭവം എന്ന് ചോദിച്ചാൽ, ഈ 50 വയസ്സ്
ക്ലേശമുള്ള ഞാനിപ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും പ്രതികൂലങ്ങളൊക്കെയും എൻ്റെ ശരീരത്തിൽ ഉണ്ടെങ്കിലും ഞാൻ ആരാധിക്കുമ്പോൾ എനിക്ക് പരിസരം മറന്നും മണിക്കൂറുകൾ ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്ന ഒരു വലിയ ആത്മശക്തി എന്നിൽ പകരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് യേശുവിനെ വിട്ടുകളയാൻ കഴിയാത്ത എൻ്റെ ജീവിതത്തിൽ. കർത്താവ് എനിക്ക് ദർശനങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. അത് ബുദ്ധിമാനരായ കുഞ്ഞുങ്ങൾ ബുദ്ധിഹീനരായ കുഞ്ഞുങ്ങളുടെ നടുവിൽ കടന്നു പോകാൻ ദൈവം എനിക്ക് ഭാഗ്യം ഒരുക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പറയുവാൻ എനിക്കുള്ളത് ബുദ്ധിഹീനരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ക്ഷണത്തിൽ സൗഖ്യമാകുന്ന ഒരു വലിയ ശുശ്രൂഷ, ഒരു വലിയ കാഴ്ചപ്പാട്, ഒരു വലിയ വെളിപ്പാട് എൻ്റെ മുൻപിൽ തന്നിട്ടുണ്ട്. ഞാൻ ആ വിഷയമൂർത്തി ദിവസങ്ങൾ പിന്നെയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ 2008, 2010, 2006 ഈ കാലയളവുകളിൽ എനിക്ക് അനേകർക്ക് പ്രാർത്ഥിക്കുവാൻ മാത്രമെന്ന് പറഞ്ഞാൽ അനേകർ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ അനേകർ ക്യാൻസർ രോഗികൾ സൗഖ്യമായി കടന്നു വന്നിട്ടുണ്ട്. അവരൊക്കെയും ഇന്നിൽ ലോകത്തിൻ്റെ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ട്. അനേകർ ജീവിച്ചിരിപ്പുണ്ട്. അതിന് സാക്ഷ്യങ്ങൾ പറയുവാനെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലുണ്ടായ സാക്ഷ്യങ്ങൾ, എൻ്റെ തിത്തയനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ തകർത്ത് കളയുമെന്ന് പറഞ്ഞതായ സന്ദർഭങ്ങൾ, ജീവിക്കുവാൻ അനുവദിക്കുകയല്ലെന്ന് പറഞ്ഞ സമയങ്ങൾ, ദേശം വിട്ട് പോകണമെന്ന് പറഞ്ഞ സന്ദർഭങ്ങൾ, ഭവനത്തിലെ എതിർപ്പുകളുടെ നടുവുകൾ, ഇതിലെല്ലാം ദൈവമായ കർത്താവ് എന്നെ വിടുവിപ്പാനിടയിരുന്നു. അവിടെയെല്ലാം ഈ ആണിപ്പാടുള്ള കരമാണ് എന്നെയും താങ്ങി നിലനിർത്തി കൊണ്ടുവന്നെന്ന് മാത്രമാണ് ദൈവസന്നിധി പറയുവാനുള്ളത്. കർമ്മേൽ മിനിസ്റ്ററിയുടെ കീഴിലാണ് ഇപ്പോൾ ഞാൻ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ ആദിവാസികളുടെ ഇടയിലേക്ക് കടന്നു പോവുകയും ആദിവാസികളുടെ ഇടകളിച്ച് കടന്നു ചെന്ന് അവരോട് സുവിശേഷം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഹൃദയത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിനോടൊപ്പം തന്നെ കടന്നു പോകുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കഴിയുന്ന സഹായങ്ങളൊക്കെയും അവർക്ക് വേണ്ടി ചെയ്യുവാൻ ദൈവം ഭാഗ്യമൊരുക്കുന്നു. യേശുവിനെ ഉയർത്തി കാണിക്കുവാൻ കഴിയുന്നതിൽ വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ വന്ദനം ഞാൻ അറിയിക്കുന്നത്. യേശു കർത്താവ് ജീവിക്കുന്നൊരു ദൈവമാണെന്നും അവൻ പാപികളെ രക്ഷിക്കുന്നവനാണെന്നും പാപത്തെ പാപത്തിന് വീണ്ടെടുക്കുന്നവനാണെന്നും അതാൽ അനേകരെ മാനസാന്തരത്തിലേക്ക് എത്തിക്കുന്നൊരു സുവിശേഷ അല്ല യേശു ക്രിസ്തു ദൈവമാണെന്ന് പറയുവാൻ കർത്താവ് ഒരുക്കുന്ന ഭാഗ്യത്തിനായി സ്തുതിക്കുകയാണ്. എന്നാലിപ്പോൾ അനവധി കഷ്ടങ്ങൾ കൂടെ കടന്നു പോകുന്ന ജനം കിടപ്പുണ്ട്. അവരുടെ എല്ലാം ഇടയിൽ കടന്നു ചെല്ലുവാൻ കഴിയുന്നില്ല എങ്കിലും അവർക്കെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നു. അങ്ങനെ ഈ ദിവസങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ആഗ്രഹിക്കുന്നു കർത്താവിൻ്റെ വേലയെ ശക്തമായി മുൻപോട്ട് ഓടിപ്പോണമെന്ന്. ഹൈന്ദവ മതവിശ്വാസ സംഹിതകളിൽ നിന്നും ക്രിസ്തു ശിഷ്യനായി മാറിയ മറ്റകര സ്വദേശി ബൈജുവിൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള മാനസാന്തരത്തിൻ്റെ പടവുകൾ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook പേജ് മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ യൂത്ത് മിനിസ്ട്രീസ്. സബ്സ്ക്രൈബ് ക്രിസ്ത്യൻ ലൈവ് www.christianlive.in.